കിടിലം കാറ്, കാറെന്നൊക്കെ പറഞ്ഞ ഇതാണ് സൂപ്പർ. ഓ ജസ്റ്റ് മിസ്. പോലീസുകാരൻ രക്ഷയുടെ ഒരു വഴിയില്ലേ? ഇതിലെ വഴിയില്ലേ? കയറിപ്പോകാൻ പറ്റുമോ? ഓ വണ്ടി കുടുങ്ങി. ഓ പോലീസുകാരും കുടുങ്ങി. ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മുടെ ഫ്രാങ്ക്ലിനും ഫ്രണ്ടും കൂടെ ഒരു ബീച്ച് ഹൗസ് അന്വേഷിച്ച് നടക്കുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ മൈക്കിനെ അവിടെ വെച്ചുകൊണ്ട്, അപ്പോൾ പുള്ളിയോട് ആ വീട് എവിടെയാന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു കൊടുക്കുവാണ് ആ മഞ്ഞ കളറ് സ്റ്റെയർ കേസ് ഉള്ള വീടാണ്. അപ്പം അത് കേട്ടിട്ട് അവരങ്ങോട്ട് പോവുകയാണ്. പക്ഷേ ഫ്രാങ്ക്ലിന് അത് ഇഷ്ടപ്പെട്ടില്ല മൈക്കിനോട് ചോദിച്ച്, കാരണം ഇവരെന്തോ ഒരു കള്ളത്തരമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഫ്രാങ്ക്ലിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, മൈക്കിന് ഇതിൻ്റെ ഓണറെ അറിയാമെങ്കിൽ നമ്മുടെ കാര്യം ആകെ പ്രശ്നമാകുമെന്നാണ് പറയുന്നത്. കാരണം നമ്മളിവിടെ വന്നേക്കുന്നത് അവിടെ കിടക്കുന്ന കാർ എടുത്തുകൊണ്ട് പോകാനാണ്. ഇപ്പോൾ കാറ് മോഷ്ടിക്കാൻ വന്ന നമ്മളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ പോയി ഓണറോട് പറഞ്ഞാൽ നമ്മളും പിടി വീഴും. അപ്പോൾ നീ ആ പോയി ചോദിച്ച കാര്യം ശരിയായിട്ടെന്നാണ് ഇപ്പോൾ പറയുന്നത്. അതിനിപ്പോൾ എന്താണെന്നും കുഴപ്പമില്ല, നമുക്ക് പോവാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ആ ഗേറ്റിനടുത്ത് എത്തിയിട്ടുണ്ട്. ഫ്രാങ്ക്ലിൻ പതുക്കെ ആ ഗേറ്റ് തുറന്നു കൊടുത്തിട്ടുണ്ട്. കയറി പോകണേ, കയറിക്കോ, മുന്നോട്ട് പോട്ടെ. ഫ്രാങ്ക്ലിന് ചെറിയ പേടിയൊക്കെ ഉണ്ട്, പക്ഷെ മറ്റവന് പേടിയില്ലെന്ന് തോന്നുന്നു കേട്ടോ. അവൻ സ്ഥിരമായിട്ട് ഇതൊക്കെ ചെയ്യുന്നതെന്ന് തോന്നുന്നു. ആ അവൻ ആ കാറിൻ്റെ അടുത്ത് പോയി നിൽപ്പുണ്ട്. നമുക്ക് അങ്ങോട്ട് ചെയ്യല്ല. അടിപൊളി കാറുകൾ, സൂപ്പർ. ആ ഈ കാറൊക്കെ കണ്ട ആരാണല്ലോ എടുത്തുകൊണ്ട് പോകും കേട്ടോ. വെറുതെ അല്ല നമ്മൾ ഈ കാറ് കട്ടുകൊണ്ട് പോകാനായിട്ട് വന്നത്. അപ്പം ഇതിനകത്ത് ഏത് കാറാണ് എടുക്കുന്നത്? ഓ നമ്മുടെ റോഡൊക്കെ കണ്ടോ, നല്ല അടിപൊളി സ്ഥലം കേട്ടോ. ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമുണ്ട്. ഈ രണ്ട് കാറിൽ ആ റെഡ് കാർ എടുക്കാം, അതാ കുറച്ചുകൂടെ അടിപൊളി. ഓനെ നീ അപ്പുറത്തെ കാറെ പോയി കയറിക്കോ. നമ്മുടെ ലാമറിനെ അപ്പുറത്തെ ഓടിയിലേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്. നമ്മൾ ഈ അടിപൊളി, ആ സൂപ്പർ കാർ കേട്ടോ, കൺവേർട്ടബിൾ ആണ്, കിടിലൻ. ഏതായാലും ഈ റെഡ് കാർ തന്നെ എടുത്താൽ നന്നായി. ഓ രണ്ട് കാറും കൺവേർട്ടബിൾ ആണ്, പക്ഷെ നമ്മുടെ ഈ റെഡാണ് കുറച്ചൊരു അടിപൊളി കേട്ടോ. ഇനി എന്താ? ആ ദേ ലാമർ വണ്ടി എടുത്തുകൊണ്ട് പോയി കേട്ടോ. ഇനിയിപ്പോൾ അവനെ ചേസ് ചെയ്യണം. ആ അതെ അതെ, അവനെ ഇനി ചേസ് ചെയ്യണം. നമുക്ക് നേരെ ലാമറിനെ പുറകെ വിടാം. ഓ അവൻ കത്തിച്ച് വിടുക കേട്ടോ, അവനെ ഓടിച്ച് പിടിക്കണം. ഓ ഇവനെ ഈ സ്ഥലമൊക്കെ നല്ല പരിചയമുണ്ട് കേട്ടോ. ഓ ജസ്റ്റ് മിസ്. ആ അവനൊന്നും കുഴപ്പമൊന്നുമില്ല, അവൻ കത്തിച്ച് വിടുക. നിൽക്കുവാനെ, ഞാനും വരട്ടെ. എന്തിയാവൻ പോയോ? ആ ഇല്ലതേ ഇതിലെ പോകുന്നുണ്ട്. അവൻ്റെ വണ്ടിക്കകത്ത് ടർബോ ആണോ? ഓ ജസ്റ്റ് ഒന്ന് തട്ടി, കുഴപ്പമില്ല, നമുക്ക് നേരെ പറന്ന് പോവാം. അവൻ എങ്ങോട്ടായി പോകുന്നത്? വഴിയിലുള്ള എല്ലാ സാധനവും ഇടിച്ച് പൊളിച്ചൊക്കെ പോവുക. ഈ വണ്ടിക്ക് അത്ര കൺട്രോൾ ഇല്ലേ? ബ്രേക്ക് ബ്രേക്ക് ബ്രേക്ക്. ഓ ജസ്റ്റ് ഒന്ന് മുട്ടി. വഴിമാറ് വഴിമാറ്. അവൻ എന്തേ ചെറുതായിട്ടൊക്കെ ഡ്രിഫ്റ്റൊക്കെ ചെയ്യും കേട്ടോ വണ്ടി. അവൻ്റെ ഇതിലെങ്ങാണ്ടൊക്കെ കയറി പോകുന്നുണ്ട്. ആൾക്കാരൊക്കെ ഇടിച്ച് കയറും. മാറു പോനെ, എല്ലാവരും മാറിക്കും. പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ, വേഗം പോട്ടെ. ബ്രേക്ക് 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 ബ്രേക്ക്. അവനെന്തിയേ മാപ്പിനകത്ത് കണ്ട അതിലെ പോകുന്ന കാണുന്നുണ്ട്. നിൽക്കുവാണേ, ഞാനും വരട്ടെ പുറകെ. ലാമർ കത്തിച്ച് വിട്ട് പോവാ കേട്ടോ. ഇനി കത്തിച്ച് അങ്ങോട്ട് വിടാം. ആ അത്രേ ഉള്ളൂ. ആ കിട്ടിയവനേ, അവൻ്റെ കീഴെ ചെന്ന്. ഓ ജസ്റ്റ് മിസ്. ഇവനെ എങ്ങോട്ടായി കൊണ്ടുപോകുന്നേ? ഈ സ്ഥലം എല്ലാം പരിചയപ്പെടുത്തുവാണോ? അണ്ടർഗ്രൗണ്ട് ആണോ ഇതെവിടെ? നമ്മുടെ വണ്ടിയുടെ അവസ്ഥ ഉണ്ടോ? അവൻ്റെ വണ്ടിക്ക് വലിയ പരിക്കൊന്നുമില്ല, നമ്മുടെ വണ്ടിക്ക് കുറേ അധികം പരിക്കുണ്ട്. മൊത്തം ചളിങ്ങിട്ടൊക്കെ ഉണ്ട്, കുറേ ഇടി കിട്ടിയായിരുന്നു. ഇനി എന്താ? ഓ അവനേതാണ്ട് ഷോറൂമിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഏതോ ഷോറൂമിൽ വെച്ച് കാണാമെന്ന് പറഞ്ഞ്. അയ്യോ പോലീസ്, പോലീസുകാരറിഞ്ഞോ നമ്മൾ വണ്ടി അടിച്ചുകൊണ്ട് പോകുന്ന കാര്യം? അറിഞ്ഞെന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോൾ പോലീസുകാരെ തന്നെ രക്ഷപ്പെടണം. എങ്ങോട്ടാ വഴി? എങ്ങോട്ടാ? ഇവിടെ വഴിയൊന്നും ഇല്ലേ പുറത്തേക്ക് ഇറങ്ങാനായിട്ട്? വഴി തീർന്നോ?
വന്ന വഴി തന്നെ തിരിച്ചു പോവോ? ഓ ഇല്ലതേ, അവിടെ അടച്ചു. ഇനി ഇതിനിടയ്ക്കൂടെ കയറി പോകാൻ പറ്റുമോ? അപ്പുറത്ത് കയറാവോ? ഓ വണ്ടി കയറുന്നുണ്ടോ? ഇല്ല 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 ഇല്ല, സ്റ്റക്കായി. ഓ പെട്ട് പെട്ട്, പോലീസുകാരുടെ അടയ്ക്ക് പെട്ട്. ഇനി എങ്ങനെയാണ് ഇവിടുന്ന് വണ്ടി എടുക്കുന്നത്? അണ്ടവരിറങ്ങി വെളിയിൽ നിന്ന് തുടങ്ങി, വെളിയിൽ നിന്ന് തുടങ്ങി. വേഗം വണ്ടി എടുക്കും, വേഗം വണ്ടി എടുക്കും. ഫ്രാങ്ക് പോട്ടെ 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 പോട്ടെ. ഓ ഭാഗ്യം, വണ്ടി എടുത്ത് കിട്ടി. ഇനിയിപ്പോൾ നേരെ പോവാം. ഇനിയിപ്പോൾ ഈ പോലീസുകാരെ രക്ഷപ്പെടണം അല്ലേ? ആ നമുക്ക് നേരെ പോവാം. അയ്യോ കുഴിയിലോട്ട് പോയി, വണ്ടി തകരുമോ? ഓ ഇല്ല, ഇച്ചിരി സേഫായിട്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ആ അങ്ങനെ പോലീസുകാർ വേറെ ഏതാണ്ട് ഏരിയയിലേക്ക് നമ്മളെ ഇപ്പോൾ തപ്പുന്നത് കേട്ടോ. ആ പോലീസുകാരുടെ അത് കുറയുന്നുണ്ട്. ആ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഈ വഴി തന്നെ പോയാൽ മതി എന്ന് തോന്നുന്നു. അപ്പോൾ പോലീസുകാർ കണ്ടുപിടിക്കത്തില്ല. ആ പോയി കേട്ടോ. അപ്പോൾ പോലീസുകാരുടെ അത് പോയി. ഇനിയിപ്പോൾ നേരെ നമ്മളോട് ഏതോ ഒരു ഷോറൂമിലേക്ക് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. പോട്ടെ പോട്ടെ, വണ്ടി നേരെ പോട്ടെ. അപ്പോൾ നമ്മൾ ആ ഷോറൂമിലേക്കുള്ള വഴി ആ മാപ്പിൽ കൊടുത്തിട്ടുണ്ട്. GPS ഓണാണ്. അപ്പോൾ നമുക്ക് നേരെ ആ ഷോറൂമിലോട്ട് ചെല്ലാം. അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എടുത്തിട്ടുണ്ട്. ആ അവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ ഷോറൂം. ആ എത്തി എത്തി. ആ ഈ ഇടത് വശത്ത് കാണുന്നതാണ് കേട്ടോ ഷോറൂം. അപ്പം നമുക്ക് നേരെ അങ്ങോട്ട് വണ്ടി കയറ്റാം. ആ നല്ല അടിപൊളി ഷോറൂം, പ്രീമിയം കാറൊക്കെ വിൽക്കുന്ന സ്ഥലമെന്ന് തോന്നുന്നു കേട്ടോ. ഓ അതുകൊണ്ടായിരിക്കും നമ്മൾ ഈ പ്രീമിയം കാർ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നത്. ആ അതെ, നമ്മുടെ ആളിവിടെ വന്ന് നിൽപ്പുണ്ട്. അവൻ നേരത്തെ തന്നെ വണ്ടിയായിട്ട് ഇവിടെ വന്ന് സെറ്റായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ സൈമൺ എന്ന് പറഞ്ഞ ഈ പുള്ളിക്കാരൻ്റെ ഷോറൂമാണ്. അപ്പോൾ പുള്ളിയാണ് നമുക്കിവിടെ സ്ഥിരമായിട്ട് ഓരോ വർക്ക് തരാറ്. എവിടുന്നേലൊക്കെ വണ്ടികൾ എടുത്തുകൊണ്ട് വരാൻ പറയും. അപ്പോൾ പുള്ളിക്ക് ഇവിടെ സെക്കൻഡ് ഹാൻഡ് കാറിൻ്റെ ഷോറൂമാന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ കൊണ്ടുവരുന്ന കാറെല്ലാം നന്നാക്കിയിട്ട് വിൽക്കുവാന്ന് തോന്നുന്നു. ഇപ്പോൾ ഇവിടെ ഒരു കസ്റ്റമർ ഇപ്പുണ്ട്, പുള്ളിയെ വണ്ടികളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ആ വണ്ടി കൊടുക്കാനുള്ള സെറ്റപ്പിലാന്ന് തോന്നുന്നു. അപ്പോൾ മോനെ ഓക്കെ, സീ യു, ബൈ ബൈ. എന്തേലും വർക്ക് ഉണ്ടായി പറയണേ. ആ അങ്ങനെ നമ്മുടെ ലാമർ എങ്ങോട്ടോ പോകുന്നുണ്ട്. ആ ഇവിടെ വേറൊരു കാറ് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ആ കാറിൽ കയറാനാണ് പറഞ്ഞേക്കുന്നതെന്ന് തോന്നുന്നു. നമുക്ക് നേരെ ആ കാറിൽ കയറാം. ഓ അത് തന്നെ അത് തന്നെ, അവൻ പോയി ആ കാറിനകത്ത് കയറി. കാറ് കൊള്ളാം കേട്ടോ, അടിപൊളി സാധനം. ഇനി എങ്ങോട്ടാ? ആ നമ്മുടെ വീട്ടിലോട്ട് പോകാനാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ, ഫ്രാങ്ക്ലിൻ്റെ വീട്ടിലോട്ട്. അപ്പം അതിൻ്റെ ഡയറക്ഷൻ ഏതായാലും മാപ്പ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ഓ നമുക്ക് ഇങ്ങനെയുള്ള വണ്ടികളെല്ലാം കൊണ്ട് കൊടുത്തപ്പോഴത്തേന് ഗിഫ്റ്റായിട്ട് കിട്ടിയ വണ്ടിയായിരിക്കും കേട്ടോ ഇത്. കുറേ ദൂരം ഉണ്ടോ? ആ നമുക്കൊരു കാര്യം ചെയ്തില്ല, ഒരു ഷോർട്ട് കട്ട് ഉണ്ടോ, അതിലേ കയറാം. അതാകുമ്പോൾ നേരെ പെട്ടെന്ന് വീടിനടുത്തേക്ക് കയറി ചെല്ലാം. ആ പോട്ടെ പോട്ടെ. ആ അങ്ങനെ ഈ ഷോർട്ട് കട്ട് വഴി കയറിയതുകൊണ്ട് വീടിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. ആ അങ്ങനെ നമ്മുടെ വീടെത്തി. അത് ഈ കാണുന്നതാണ് നമ്മുടെ വീട്, ചെറിയ വീടാണ്. നമ്മുടെ ഫ്രാങ്കിന് പതുക്കെ പൈസയൊക്കെ ആയി വരുന്നതോളം തോന്നുന്നുട്ടോ. ആ നമ്മുടെ ഷെഡ് തുറന്നിട്ടുണ്ട്, കാർ ഷെഡ് തുറന്നിട്ടുണ്ട്. ഇനി വണ്ടി കയറ്റി അകത്തോട്ടിടാം. അങ്ങനെ നമ്മുടെ വണ്ടി അകത്തോട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. രണ്ടുപേരോട് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇവൻ ഏതാണ്ടൊക്കെ പറയുന്നുണ്ട്. എന്താ മോനെ, ഇനിയിപ്പോ നമുക്ക് അടുത്ത വർക്ക് വരുമ്പോഴത്തേനും കാണാം. പുതിയ എന്തെങ്കിലും വർക്കൊക്കെ ഉണ്ടോ പറയണം കേട്ടോ. ആ ശരി ശരി, ഓക്കെ ഓക്കെ, സി യു, പിന്നെ കാണാം, ബൈ ബൈ. ആ അങ്ങനെ നമ്മുടെ ലാമർ പോയിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് നേരെ നമ്മുടെ വീട്ടിനകത്തോട്ട് കയറി ചെല്ലാം. കൊള്ളാം, നമ്മുടെ വീട് കാണാനൊക്കെ നല്ല രസമുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. ടി വി വെച്ചിട്ടുണ്ടല്ലോ. ആ ഇവിടെ ആരോ ഇരിപ്പുണ്ട്, ഫ്രാങ്കിൻ്റെ വൈഫാന്ന് തോന്നുന്നു കേട്ടോ. ഇഷ്ടംപോലെ മുറിയുണ്ടോ? ആ ഇതാന്ന് തോന്നുന്നു കേട്ടോ നമ്മുടെ ഫ്രാങ്കിലിൻ്റെ മുറി. കൊള്ളാം, അടിപൊളി. പുള്ളിയുടെ ടീഷർട്ടൊക്കെ എടുത്ത് അലമാരയെ കൊണ്ട് വെക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഓ നമ്മുടെ ഇഷ്ടംപോലെ ഡ്രസ്സൊക്കെ അതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഡ്രസ്സൊക്കെ മാറ്റി മാറ്റി ഇടാൻ പറ്റും. ആ അങ്ങനെ നമ്മുടെ ആ മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കേതായാലും ഒരു കാര്യം ചെയ്യാം. ഏതായാലും ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് കുറേ അധികം ഓടിയതല്ലേ. ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഡ്രസ്സൊന്ന് മാറ്റാം. നമുക്ക് പറ്റുന്ന ഏതെങ്കിലും ഒരു നല്ല വേഷം ഇടാം. ഇനിയിപ്പോൾ നമുക്ക് പുറത്തേക്ക് എല്ലാം. ഇനിയിപ്പോൾ നമ്മുടെ ഇവിടെ ഒക്കെ ഒന്ന് കാണണം. ആ കൊള്ളാം കൊള്ളാം.
നമുക്കൊരു കോള് വരുന്നുണ്ട്. ആ സൈമണാ കേട്ടോ, പുതിയ പണിയുടെ കാര്യമായിട്ട് വിളിച്ചാന്ന് തോന്നുന്നു കേട്ടോ. ഏതോ ഒരു പുതിയ വർക്ക് വന്നിട്ടുണ്ട്, എവിടെയാണെന്ന് അറിയത്തില്ല. നേരെ അങ്ങോട്ട് ചെല്ലാനാണ് പറഞ്ഞത്, അവിടെ ചെല്ലാണ് വർക്ക് അറിയാന്ന് പറയുന്നത്. ആ അപ്പം നമുക്ക് പുതിയൊരു വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ മാപ്പിൽ ആ ഡോളർ ചിഹ്നം കാണുന്ന എസ്, ആ ഡോളർ ചിഹ്നം കാണുന്ന അവിടെയാണ് ആ പുതിയ വർക്കെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വർക്കിന് പോകുന്നതിന് മുന്നേ കുറേയധികം സാധനങ്ങൾ വേണ്ടി വരുമായിരിക്കും. നമുക്കാണെ ആയുധങ്ങളൊന്നുമില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോയി കുറച്ച് തോക്കൊക്കെ വാങ്ങിക്കണം. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ആ അത് ഈ ആ എസ് ആ പച്ച കളർ കാണുന്നത് അതാണ് ഇനി നമുക്ക് അടുത്ത് പോകേണ്ട സ്ഥലം. ഈ കാറെടുക്കാം, നമുക്ക് നേരെ തോക്കൊക്കെ ഉള്ള ആ സ്ഥലത്തോട്ട് പോവാം. അവിടെ പോയി കുറച്ച് തോക്കൊക്കെ വാങ്ങിക്കാം, അല്ലെങ്കിൽ പിന്നെ അടുത്ത പ്രാവശ്യം ഇനി അടുത്ത മിഷനി ചെല്ലുമ്പോഴത്തേന് കയ്യിലൊരു ആയുധം പോലും കാണത്തില്ല. അങ്ങനെ നമ്മുടെ സ്ഥലം എത്തിയിട്ടുണ്ട്. അതൊക്കെ തോക്കൊക്കെ വാങ്ങിച്ചിട്ട് നിൽക്കുന്ന ആൾക്കാരെന്ന് തോന്നുന്നു കേട്ടോ, ഗുണ്ടകളായിരിക്കും. ആ ഇവിടെ എല്ലാ ഐറ്റം ഉണ്ട് കേട്ടോ. ഇതെന്താ വെസ്റ്റ്? ആ കൊള്ളാം, നമുക്കപ്പം നല്ലൊരു വെസ്റ്റ് ആദ്യം വാങ്ങിക്കാം, അല്ല ഇനി വെടിയൊക്കെ കിട്ടുമ്പോൾ പെട്ടെന്ന് ലൈഫെല്ലാം പോവും. ആ ഇത് കൊള്ളാം, നല്ല വിലയുള്ളതാ, എല്ലാം നല്ല സെറ്റപ്പാന്ന് തോന്നുന്നു കേട്ടോ, ഇത് വാങ്ങിക്കാം. ആ ഇവിടെ വേറെ ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ, അപ്പം നമുക്ക് വേറൊരു ഡ്രസ്സ് വാങ്ങിച്ചിടാം ഇപ്പം. ഇനിയിപ്പോൾ നമുക്ക് ആയുധം വാങ്ങിക്കാം. ആ ഒരു പിസ്റ്റലുണ്ട്, അതെടുക്കാം. ഇനി എന്താ, ആ ഇവിടെ ഒരു SMG ഉണ്ട് കേട്ടോ, ആ അതും വാങ്ങിച്ചു. ഇനി എന്താ, AK-47 ആണോ, ആ അതും വാങ്ങിക്കാം. ഇനി എന്താ ഉള്ളത്, ബോംബുണ്ട്, ഒരു ബോംബും വാങ്ങിക്കാം. ആ അങ്ങനെ നമുക്ക് ആവശ്യത്തിനുള്ള ആയുധങ്ങളൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത മിഷൻ്റെ സ്ഥലത്തോട്ട് പോവാം. ആ മിഷൻ്റെ അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ ചിലപ്പോൾ നമുക്ക് ആവശ്യം വരുമായിരിക്കും. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്.